അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ട്രിപ്പിന് പോണ കാര്യം നിങ്ങളുടെ അടുത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ട്രിപ്പിന് പോണതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ തോമാച്ചൻ്റെ രണ്ട് ടയർ മാറ്റാനുണ്ട്. നമ്മുടെ ബൈക്കിൻ്റെ രണ്ട് ടയർ മാറ്റണം. ബാക്ക് സൈഡ് കുറച്ച് കട്ടയുണ്ട്, പക്ഷേ നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. നമ്മൾ പോണ വഴികളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബാക്ക് സൈഡ് മാറ്റുന്നുണ്ട്, ഫ്രണ്ട് സൈഡ് മാറ്റുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് ടയർ മാറ്റുന്ന വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണിക്കാനായിട്ട് പോണത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ വണ്ടിയിൽ വരുത്തുന്ന ഓരോ മാറ്റങ്ങൾ നിങ്ങളെ കാണിക്കും ഞാൻ. അതായത് നമ്മൾ ബൈക്കിൽ പോണതിന് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നോ അതെല്ലാം നമ്മളൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൻ്റെ വീഡിയോസിലൂടെ നിങ്ങൾക്ക് കാണാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ വണ്ടിയുടെ ടയർ മാറ്റാൻ പോകാം. ഓക്കെ, അപ്പോൾ ഈ നമ്മുടെ വണ്ടിയുടെ ടയർ മാറ്റാനായിട്ട് നമ്മൾ വന്നത് മഞ്ഞപ്രെ, അങ്കമാലി മഞ്ഞപ്രെ നമ്മുടെ പ്രിൻസേട്ടൻ്റെ കടയിലാട്ടോ. അപ്പോൾ പ്രിൻസേട്ടൻ്റെ കടയിലാണ് നമ്മുടെ വണ്ടിയുടെ രണ്ട് ടയർ നമ്മൾ മാറ്റാനായിട്ട് പോകണേട്ടോ. അപ്പോൾ നമ്മൾ മാറ്റാനായിട്ട് പോകുമ്പോൾ നമ്മൾ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്ന ടയർ എന്ന് പറയുന്നത് ഇതാട്ടോ. ഇത് ബാക്ക് ടയർ, ഇത് മിഷേലിൻ്റെ ടയറാണ്. നല്ല അടിപൊളി ടയറാണ്, നല്ല കട്ടയൊക്കെ ഉള്ള ടയറാണ്. ഓഫ് റോഡൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു ടയറാണത്. ബാക്ക് സൈഡ് ടയറാട്ടോ ഇത്. ഇത് മിഷേലിൻ്റെ ആണ്. നല്ല അത്യാവശ്യം നല്ല കട്ടയും നല്ല കംഫർട്ടബിളൊക്കെ ഉള്ളൊരു ടയറാണിത്. നല്ലത് മിഷേലിൻ്റെ ആണ്. പിന്നെ നമ്മൾ ഫ്രണ്ടിൽ ഇടാനായിട്ട് ഉദ്ദേശിക്കേണ്ടത് സിയറ്റിൻ്റെ ടയറാട്ടോ. ഈ രണ്ട് ടയറും നല്ല വാറൻ്റി ഒക്കെ ഉള്ളതാണ്. അപ്പം നമ്മുടെ ടയർ മാറ്റിയേക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ ബാക്ക് ടയർ അങ്ങോട്ട് മാറ്റിയേക്കാം. ഇപ്പോൾ ഇതേ നമ്മുടെ ടയർ ഫിറ്റ് ചെയ്ത് കഴിയാറായിട്ടാ. അപ്പോൾ നമ്മുടെ റിമ്മിന് കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. റിമ്മിന് തുരുമ്പോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ അതിൻ്റെ ഉൾവശം പെയിൻ്റ് അടിക്കേണ്ട ഒരു ആവശ്യമൊന്നും വന്നില്ലായിരുന്നു. നല്ല റിമ്മായിരുന്നു കേട്ടോ. അപ്പോൾ ടയർ ഫിറ്റ് ചെയ്ത് കഴിയാറായി. ഇനി നമുക്കത് നമ്മുടെ ബാക്കിലേക്ക് ഇട്ടിട്ട് പിന്നെ ഫ്രണ്ട് ടയർ ഊരി അതിൻ്റെ ടയറും കൂടി മാറ്റണം. അങ്ങനെ നമ്മുടെ ബാക്കിൽ ടയർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു, നമ്മളത് ഫിറ്റ് ചെയ്തു. ഇനി നമ്മുടെ ഫ്രണ്ട് ടയർ ഊരിയിട്ട് അതിലും നമ്മുടെ ടയർ വെച്ച് കൊടുക്കണം കേട്ടോ. അത് വെച്ച് ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ലാസ്റ്റ് കാണാം. ഓക്കെ,
അങ്ങനെ നമ്മുടെ തോമാച്ചൻ്റെ രണ്ട് ടയർ നമ്മൾ മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്ക് സൈഡിൽ കാണുന്ന ടയർ എന്ന് പറയുന്നത് മിഷേലിൻ്റെ ടയർ ആയിട്ടാണ് നമ്മളിട്ടാണ്. അത്യാവശ്യം നല്ല കട്ടയുള്ള ടയർ ഉണ്ടിട്ടാണ്, ഓഫ് റോഡ് കയറാൻ പറ്റിയ നല്ല ടയറൊക്കെയാണ്. ഫ്രണ്ടിൽ ഇട്ടുന്നത് C8 ടയർ ആട്ടോ. അപ്പോൾ രണ്ടും അത്യാവശ്യം വാറൻ്റി ഒക്കെ ഉള്ളൊരു ടയർ ആട്ടോ. അപ്പോൾ നമ്മുടെ തോമാച്ചൻ്റെ ടയർ മാറ്റിയതിന് ശേഷം വന്നിരുന്ന് കൺക്ലൂഷൻ പറയുന്നത് ആട്ടോ. ടയർ മാറ്റി, ടയർ നിങ്ങൾ കണ്ടിരുന്നല്ലോ, മിഷേലിൻ്റെ ടയറും ഒരു C8 ടയറും, അങ്ങനെ രണ്ട് ടയറാണ് നമ്മൾ മേടിച്ചത്. അപ്പോൾ അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല. റേറ്റ് എന്ന് പറയുന്നത് മൊത്തം ആ രണ്ട് ടയറും കൂടി ഏകദേശം ഒരു 5500 സംതിങ് അടുത്ത് വന്നായിരുന്നു. ഒരു 5 രൂപ അടുത്ത് വന്നു, എന്തായാലും ഒരു 5000 അടുത്ത് വന്നു. ആ രണ്ട് ടയർ കൂടിയും കൂടിയിട്ടാട്ടോ, അത്രയും വന്നായിരുന്നു. അപ്പോൾ നമ്മുടെ ട്രിപ്പിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇനി നമുക്കൊരു പുതിയ വീഡിയോയിലാണ് കേട്ടോ.